സമാധാനവും സർവനന്മയും. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സായം പോഡ്കാസ്റ്റ് സീരീസിലെ ഒരു എപ്പിസോഡ്. ഞാൻ കപ്പുച്ചൻ സന്യാസ വൈദികനായ ജയന്ത് മേരി ചെറിയാൻ. സുഭാഷിതങ്ങളുടെ പുസ്തകം നന്മ തിന്മകളുടെ വഴികൾ, ദ ടു വേയ്സ്, നമ്മുടെ തിരഞ്ഞെടുപ്പുകളുടെ ഇരുവഴികൾ പറഞ്ഞു വെച്ചിട്ടാണ് ഇന്ന് 9-ാം അധ്യായത്തിലേക്ക് വരുന്നത്. ജീവിതഗന്ധിയായ ഓരോ സാഹചര്യങ്ങളിലൂടെയും വിവരണങ്ങളിലൂടെയും ജീവിതബന്ധിയായ ഓരോ രൂപകങ്ങളിലൂടെയും അത് ജീവൻ്റെയും മരണത്തിൻ്റെയും ഈ വഴിയെ പഠിപ്പിച്ചു തരുന്നു. ജ്ഞാനത്തിൻ്റെയും മൗഢ്യത്തിൻ്റെയും രൂപകങ്ങളായ രണ്ട് മഹതികൾ തങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് വിരുന്നൊരുക്കി വഴിയാത്രികരെയെല്ലാം അതിലേക്ക് ക്ഷണിക്കുകയാണ്. സത്യാന്വേഷികളുടെ മുൻപിൽ വിടരുന്ന നിരന്തരമായ വഴിപ്പിരിവുകൾ പോലെ ഇതാ ജ്ഞാനവും മൗഢ്യവും, വിസ്ഡം ആൻഡ് ഫോളി. അവരുടെ ക്ഷണങ്ങളിലൊരു വശ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ഗാഠമായൊരു ബന്ധത്തിലേക്ക്, ദ ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പ്, അതിലേക്കാണ് ഈ തുറവി. 7 തൂണുകളുള്ളൊരു ഹർമ്മ്യം, അതൊരു വലിയ ഭവനം തന്നെ ആകണം. മാത്രമല്ല അത് മലമുകളിൽ പണിതൊരു ഭവനവുമാണത്രേ. സാധാരണയായി ആ നാട്ടു സംസ്കാരങ്ങളിൽ ദേവാലയമാണ് അത്ര ഉയരത്തിൽ പണിതുറപ്പിക്കുന്നത്. ദേവാലയം തന്നെയാകുന്നു അങ്ങനെ ഈ ജ്ഞാനസമാഗമം, അതായത് ദൈവസമാഗമം തന്നെയായി അത് മാറുന്നു. ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവഹൃദയത്തിൻ്റെ അകപ്പിരിവുകൾ, മണിയറകൾ, ദൈവവചനത്തിൻ്റെ മാധുര്യം, ഇതിനെയൊക്കെയാണ് ജ്ഞാനമെന്ന മഹതി ലേഡി വിസ്ഡം സൂചിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ഈ അതുല്യമായ ജ്ഞാനസമ്പൂർണത മാംസം ധരിച്ചവനെ, ദൈവമായ ക്രിസ്തുവിനെ നാം തുടർന്നുള്ള വായനകളിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് വായിക്കാൻ പാകത്തിൽ ജ്ഞാനത്തിൻ്റെ ഈ ക്ഷണം ജീവിത പരിവർത്തനത്തിലേക്കുള്ള ക്ഷണം തന്നെയാണ്, കോൾഡ് കൺവേർഷൻ. ഒളിഞ്ഞും മറഞ്ഞും നാം കട്ടുകുടിച്ച ജീവിത ജലങ്ങളുടെ കാപട്യം ഇവിടെ വിലപ്പോകില്ല എന്ന് സുഭാഷിതങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പകരം നമ്മുടെ ദാഹങ്ങളെ നിത്യമായി ശമിപ്പിക്കുന്ന ജീവജലത്തെ നേടാനാണ് നാം ശ്രമിക്കേണ്ടത്. നോട്ട് ദ സ്റ്റോളൻ വാട്ടേഴ്സ് ബട്ട് ദ ലൈഫ് ഗിവിംഗ് വാട്ടർ. ഇന്ന് സുവിശേഷത്തിൽ നാഥൻ തൻ്റെ ശരീരമാകുന്ന മാംസരക്തങ്ങളെ പകർന്നു തരുമ്പോൾ, ജീവദായകമായ പാനീയത്തെ പകർന്നു തരുമ്പോൾ, ഈ നിത്യജീവദായകമായ ദാഹശമനം കൂടിയാണ് അതിൽ ഉൾച്ചേരുന്നത്. കഴിഞ്ഞ ദിവസം യോഹന്നാൻ 4 നാം ശ്രദ്ധിച്ചപ്പോൾ സിക്കാർ കിണറിൻ്റെ ആഴങ്ങളെ നോക്കിക്കണ്ട കാര്യം തന്നെയാണിത്. വീഞ്ഞിൻ്റെയും മാംസവിഭവങ്ങളുടെയും മഹാവിരുന്നൊരുക്കി ജ്ഞാനമഹതി കാത്തിരിക്കുകയാണ്. അത് പരിശുദ്ധ കുർബാനയുടെ ദൈവവിരുന്നിൻ്റെ ഭാവമല്ലാതെ മറ്റൊന്നല്ല. അപ്പവും വീഞ്ഞും അവിടുത്തെ മാംസരക്തങ്ങളാകുന്നു. ദൈവഭയം ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ് എന്ന സൂക്തത്തിൻ്റെ വിസ്താരം തന്നെയാണ് ഈ പാഠഭാഗം. അതിനാൽ സങ്കീർത്തനം 34 എന്ന് ദൈവഭയം എന്ന പ്രയോഗം 4 പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ നാം അത് കൂടുതൽ സൂക്ഷ്മതയോടെ ശ്രദ്ധിക്കണം. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് ഫിലിസ്ത്യ രാജാവിൻ്റെ മുൻപിൽ തൻ്റെ രുചികളറ്റുപോയി തകർന്നു വീണുപോയ ദാവീദിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. അവനപ്പോഴും പാടിയ കീർത്തനം മധുരതരമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം കയ്പിൻ്റെ ഭവനത്തെയും സ്തുതിയുടെ ഭവനത്തെയും മധുരത്തിൻ്റെ ഭവനത്തെയും ഒക്കെ ധ്യാനിക്കുമ്പോൾ നാം അത് കണ്ടിരുന്നു. പ്രത്യാശ അറ്റുപോയവൻ അനുഭവിക്കുന്ന ഒരു അരുചിയാണത്, ഡിസ്റ്റേസ്റ്റ്. അതാണ് ദാവീദിനെ ചുറ്റിയ ആ അനുഭവ കയ്പ്. അതേ വായിൽ നിന്നാണ് പക്ഷേ അവൻ പറയുന്നത് കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുമെന്ന്. ഇതും പരിശുദ്ധ കുർബാനയുടെ മുന്നാസ്വാദനം തന്നെയാണ്. അവൻ ദേവാലയത്തിൽ അർപ്പിച്ച ബലികളുടെ രുചിയല്ലാതെ അവൻ ദൈവസന്നിധിയിൽ തന്നെ തന്നെ അർപ്പിച്ച ജീവിത ബലികളുടെ പുറം കയ്പുകളിൽ വിടരുന്ന ആത്മമധുരം തന്നെയാണ് ആന്തരിക മധുരം, ദൈവമെന്ന ആന്തരിക മധുരം. ദൈവത്തിൽ സർവവും ആശ്രയം അർപ്പിച്ച ദരിദ്രൻ്റെ നിലവിളി ദൈവം കേട്ടു. 2 കൊരിന്ത്യർ 8:9 ചേർത്ത് വായിക്കുമ്പോൾ ഈ നിലവിളിക്കുന്ന ദരിദ്രൻ, ദൈവമുഖ പ്രകാശം വിടരുന്ന ദരിദ്രൻ ക്രിസ്തു തന്നെയാണ്. അങ്ങനെ ദരിദ്രനായ നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ വഴി തന്നെയാണ് പങ്കിടുന്നത്, അവനെപ്പോലെ തന്നെയാണ് വെളിവായിത്തീരുന്നത്. സുഭാഷിതങ്ങൾ പറഞ്ഞതുപോലെ മലമുകളിൽ ഉയർത്തിയ ദീപ്തമായ ഈ ഭവനം ക്രിസ്തു തന്നെയാണ്. നമ്മളും അതുപോലെ തന്നെ മലമുകളിൽ ഉയർത്തപ്പെട്ട ദൈവസ്തംഭങ്ങളാണെന്ന് മറക്കരുത്. മത്തായി 5:14. ഇന്ന് എഫേസ്യർ 5:15 മുതൽ, അതിന് തൊട്ട് മുൻപേ എഫേസ്യർ 5:14 രൂപാന്തരീകരണത്തിൻ്റെ വഴികൾ തന്നെയാണ് കുറിച്ചു വെച്ചത്. 2 കൊരിന്ത്യർ 3:18 ചേർത്ത് വായിച്ചാൽ ക്രിസ്ത്യാനിയുടെ രൂപാന്തരീകരണത്തിൻ്റെ ജീവിതരേഖയാണ് കൊരിന്ത്യരിലെ ഈ പാഠമെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ധ്യാനിച്ചിട്ടുള്ളതാണല്ലോ. രണ്ട് വഴികളുടെ ജ്ഞാനസരണി തന്നെയാണ് ഇവിടെയും വിവരിക്കപ്പെടുന്നത്, നന്മ തിന്മകളുടെ തിരഞ്ഞെടുപ്പ്. വീഞ്ഞും മാംസവും സമൃദ്ധമായി വിളമ്പുന്ന ജ്ഞാനമഹതിയുടെ വിരുന്ന് നമ്മൾ കണ്ടുകഴിഞ്ഞു, ദ സോബർ ഇൻടോക്സിക്കേഷൻ. ഇവിടെ ഇതാ ശ്ലീഹ അതേ രൂപകങ്ങളാൽ നമ്മുടെ ജീവിത വഴികളിൽ അപകടകരമായ ആലസ്യത്തിലേക്ക് പോകാവുന്ന ഒരു ലഹരിയെക്കൂടി സൂചിപ്പിക്കുകയാണ്, വീഞ്ഞ് എന്ന രൂപകത്തിലൂടെ, ദ ഫ്രിവലസ് ഇൻടോക്സിക്കേഷൻ.
വീഞ്ഞെന്ന ശക്തമായ രൂപകം ഇരുളിൻ്റെയും വെളിച്ചത്തിൻ്റെയും രണ്ട് വഴികളുടെയും രൂപകങ്ങൾ പോലെ തന്നെ നന്മതിന്മകളുടെ തിരഞ്ഞെടുപ്പിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ വീഞ്ഞ് സാധ്യമാക്കുന്ന ആ മരവിപ്പ് അനസ്തീഷ്യ അത് നമ്മുടെ ശ്രദ്ധയെ തന്നെ ഇല്ലാതാക്കി കളയുകയാണ്. ജ്ഞാനത്തെ തിരഞ്ഞെടുക്കാൻ നമ്മെ അത് തടസ്സപ്പെടുത്തുന്നു. ബ്ലേറ്റൺ ഡിസ്റിഗാർഡ് അഫ്രോൺ എന്നൊരു വാക്കുകൊണ്ടാണ് അത് അടയാളപ്പെടുത്തുന്നത്. തികഞ്ഞ വിവേകശൂന്യത. രക്ഷ സ്വത്തേരിയയ്ക്ക് വിഘാതമായ അസ്വത്യ അഥവാ അപകടകരമായ ദുർവ്യയം, ചിതറിത്തെറിക്കൽ, ഡിസിപ്പേഷൻ ആൻഡ് സ്കാറ്ററിങ്, അതാണ് ഈ ലഹരിയുടെയും ആസക്തിയുടെയും അനന്തരഫലങ്ങൾ. നമ്മുടെ എല്ലാം സർവ്വസാധാരണമായ ജീവിത തലങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണിത്. അതിനാൽ ശ്രീഹ പറയുന്നു, പരസ്പരം സ്തുതിവാചകങ്ങളാൽ ഉദ്ബോധിപ്പിക്കാനും ചേർത്ത് പിടിക്കാനും പഠിപ്പിച്ചുറപ്പിക്കാനും. സ്തുതിവചനങ്ങൾ എവ്കരിസ്തിയ അതും പരിശുദ്ധ കുർബാനയുടെ അടയാളം തന്നെയാണ്. ഇന്ന് യോഹന്നാൻ 6:51-58 നാഥൻ താൻ ജീവൻ്റെ അപ്പമാണെന്നും തൻ്റെ ശരീരം തന്നെയാണ് താൻ ഭക്ഷിക്കാൻ തരുന്നതെന്നും പഠിപ്പിക്കുന്നുണ്ട്. വ്യക്തമായിട്ട് നമ്മുടെ വിശപ്പുകളും ദാഹങ്ങളും അടക്കാൻ തന്നിലേക്ക് വരാൻ നാഥൻ നമ്മെ ക്ഷണിക്കുകയാണ്. ഇവിടെ ആ ജ്ഞാനമഹതി വിളിച്ചു പറയുന്നത് പോലെ സുഭാഷിതങ്ങളുടെ ഗ്രന്ഥത്തിൽ അവിടുത്തെ മരണത്തിൻ്റെ തീവ്രമായൊരു കുറി തന്നെയാണ് ഈ സ്ഥാപനവാക്യം. ഇതെൻ്റെ ശരീരമാണ് എന്ന അവിടുത്തെ കുർബാനവാക്യം. അവിടുത്തെ കുരിശുമരണവും ഉത്ഥാനവുമെല്ലാം ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ സമ്പൂർണമായ പ്രകാശനവുമാണ്. 1 കൊരിന്ത്യർ 1 അവൻ നമ്മോട് പറയുകയാണെന്ന്, കം ടു മീ, എൻ്റെ അടുത്തേക്ക് വരിക, വാങ്ങി ഭക്ഷിക്കുക, രക്ഷയെ നുകരുക എന്ന്.